വെൽക്കം ടു തുമ്പി ക്രിയേഷൻ. ഇന്ന് ഞാൻ തുമ്പി ക്രിയേഷനിൽ വന്നത് അറേബ്യൻ റൈസായ ചിക്കൻ കബാലിയത്തുമായിട്ടാണ്. മസാല ഉണ്ടാക്കുന്നതിൻ്റെ മുന്നായിട്ട് നമുക്ക് അരി കുതിർത്ത് വെക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് 1.5 കിലോ ഇന്ത്യ ഗേറ്റ് അരിയാണ്. അത് കുതിർത്തി നമ്മൾ അരമണിക്കൂർ കുതിർത്തി വാർത്ത് വെക്കണം. ഞാൻ ഫസ്റ്റ് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഞാൻ 5-6 ഒനിയൻ കട്ട് ചെയ്തതാണ് കേട്ടോ. ഇടത്തരം വലുപ്പത്തിലുള്ള ഒനിയനാണ് കട്ട് ചെയ്തത്. അതിട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള സാൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ നമ്മൾ സവാള നല്ലോണം വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നത് ഒരു 3/4 ടേബിൾ സ്പൂണ് ജിഞ്ചറാണ്. അതേപോലെ 3/4 ടേബിൾ സ്പൂൺ ഗാർലിക്കാണ്. ഇത് ഒരുപാട് ചേർക്കേണ്ടതില്ല. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ചേർക്കും. പുതിന ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് മാഗി ക്യൂബാണ്. ഇത്രയും ചേർത്തിട്ട് ഒന്നും കൂടി വഴറ്റിയിട്ടാണ് ഇനി ബാക്കി ചെയ്യാനുള്ളത്. ഇപ്പം അതാ അത് ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനിയുള്ളത് 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ 4-5 ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കുക. ഞാനിവിടെ 4 എണ്ണമാണ് ചേർക്കുന്നത്. നല്ല എരിവുള്ള മുളകാണ്. 5 എണ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി വേണ്ടത് പേപ്പർ പൗഡറാണ്. അത് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എരിവ് നോക്കിയിട്ട് എരിവിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതൊന്ന് വഴന്നതിന് ശേഷം നമുക്ക് ചിക്കൻ ചേർക്കാം. ഇതിന് ഒരുപാട് മസാലകളൊന്നും ആവശ്യമില്ല. ഇനി ഇതിൽ ചിക്കൻ ചേർക്കുന്ന സമയത്ത് നമുക്ക് അറേബ്യൻ മസാല ചേർത്ത് കൊടുക്കുക. കപ്സ മസാല ആയാലും മതി, മന്തി മസാല ആയാലും മതി. ഇനി നമുക്ക് ചിക്കൻ ഇതാ ഇടത്തരം വലിപ്പത്തിൽ എടുത്ത ചിക്കനാണ് കേട്ടോ ഉള്ളത്. ഇത് ഞാൻ 1.5 കിലോ അരി എടുത്തതിന് 1.5 കിലോ ചിക്കനാണ് കേട്ടോ ഉപയോഗിച്ചത്. ഇനി ചിക്കനിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ലൈം ജ്യൂസാണ്. ഒരു നാരങ്ങയുടെ നീരാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി നല്ലപോലെ ഇളക്കുക. ഇനി നമുക്ക് നല്ലോണം മൂടി വെച്ചിട്ട് ഇതിൽ വെള്ളം ഇല്ലെങ്കിൽ കുറച്ച് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ അധികം ചിക്കനും വെള്ളം ഇറങ്ങി വരും. അഥവാ വന്നിട്ടില്ലെങ്കിലാണ് പറഞ്ഞത്. ഇനി നമുക്ക് റൈസ് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഇതാ ചിക്കന് ഇട്ടിങ്ങനെ ഒരുവിധം ആയിട്ടുണ്ട്. ഇതാ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റ് വട്ടത്തിൽ അരിഞ്ഞത്, ക്യാപ്സിക്കം 2 കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായി അരിഞ്ഞതാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് മൂടി വെക്കുക. ഇനി ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. ഇടയ്ക്ക് നമ്മൾ ഇതൊന്നും ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിൽ കുറച്ചൊരു വെള്ളത്തിൻ്റെ അളവ് കുറവുണ്ട്. പിന്നെ ഞാൻ അറേബ്യൻ മസാല ഇട്ടിട്ടില്ലായിരുന്നു. ഇതാ ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്ത് അതേപോലെ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തേ. ഇനി ഒന്നും കൂടി നല്ലോണം ഇളക്കിയിടുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിടണം.
ഇതിപ്പോൾ അത്യാവശ്യം കുക്കായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി മല്ലിയില ചേർക്കുകയാണ്. അതേപോലെ കുറച്ച് നല്ല നെയ്യ് ചേർക്കുകയാണ് കേട്ടോ. 1 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. അത് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എരി പോരായിട്ട് ഞാൻ കുറച്ചും കൂടി പെപ്പർ പൗഡർ ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്. ഓക്കെ, ഇനി നമുക്കിത് വാങ്ങാനായിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഇത് വാങ്ങി വെക്കാം. അപ്പോൾ അതാ ഞാൻ കുക്കറിലാണ് കേട്ടോ റൈസ് കുക്ക് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിന് ഞാൻ സ്പൈസസ് ഇടുകയാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക. അതിന് ശേഷം ഞാൻ ചെയ്യുന്നത് റൈസ് ഇട്ട് വറുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. റൈസ് ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് വറുത്ത് കൊടുക്കുക നമുക്ക്. ഈ സമയം നമ്മൾ ഇതിൻ്റെ ഇരട്ടി വെള്ളം കേട്ടോ. ഇരട്ടിയിൽ നിന്ന് ഞാൻ 1 ഗ്ലാസ് വെള്ളം കുറച്ചിട്ടുണ്ട്. നല്ല കുതിർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ 1 ഗ്ലാസ് വെള്ളം കുറച്ചിട്ടാണ് എടുത്തത്. ഇത് അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ മറക്കരുത് കേട്ടോ. ഞാനിപ്പോൾ ഒരു 5-6 മിനിറ്റ് വറുത്തിട്ടുണ്ട്. അതിന് ഞാൻ തിളച്ച വെള്ളം ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു ഡ്രൈ ലെമൺ ആണ് കേട്ടോ. ഡ്രൈ ലെമൺ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടില്ലേ ചിക്കൻ മസാല, അതിൽ നിന്നുള്ള കുറച്ച് കറി എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുക. ഓവറായിട്ട് വേണ്ട, കുറച്ച് മതി. ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട്, ഇത് വലിയ കുക്കറായതുകൊണ്ട് ഒരു വിസിൽ വരുന്നതിൻ്റെ തൊട്ട് മുന്നേ ഞാൻ ഓഫാക്കും. എന്നിട്ട് വിസിൽ പോയി കഴിഞ്ഞിട്ടാണ് ഓണാക്കുന്നത് കേട്ടോ. നിങ്ങളെ വീട്ടിലെ കുക്കറിനനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. ഇനി ഡ്രൈ ലെമൺ ഇല്ലെങ്കിൽ ലൈം ജ്യൂസ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, ഇതിനെ അടിച്ചു വെക്കാം. ഇത് ഞാൻ മാഗി ക്യൂബ് ചേർത്തിരുന്നു കേട്ടോ, പറയാൻ വിട്ടുപോയി. ഇതാ കറക്റ്റ് കുക്കായിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കി ദമ്മിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിത് സെർവ് ചെയ്തിട്ട് കാണാം. കുറച്ച് മല്ലിച്ചപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് സെർവ് ചെയ്യുക കേട്ടോ, ദമ്മിടേണ്ട ആവശ്യമില്ല. ചെയ്യാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. പ്ലീസ് ലൈക്ക്, ഷെയർ, subscribe and press the bell icon. Stay home, stay safe.